Hi friends, in this skirt in the stitching video on a talk on it. Your skirt on the vice modele, and the vice varela kuninda la vilani cheddar titlade. Apo your skirt cheddar come and tete, nani would an attend a material at the tende. It in the length of titlade, padinon injane. Total pandrandinji length la skirt on inani would a stitch cheddar kunade. It in the mugalilaki, randinji vidili, elastic to come and titla, belt in the bagam verinande. Adoivaki, Patin Janalade, Adinda Kudorinji Tayaltumuda Kutitani, Idinda Langther Titulade. Apo in attinda material de vidi nani, 4 meter roller titunde, botta pisil kutiti langili, idipola, and a pisi joined de, otta pisa kedital madiavu. Apo is stitched the initiation, frill to Godka Vandi, in attinda tunuda mugaliluda, length to kutitula stitcher to Godkana. Apoida, idipola stitched at the tende, in your bagatana, thread the padaka varici, idipola pleats to Godkana. In it in the Mugulaku Varina, elastic to Godka Manditilla, or bagam, stitched the Kuna the Ganana nokam. Apo Adini Mandite, satin the material aninani with the Tulade. It in the Vidia Tulade, Nalare injane, Tendinjane, or a side lake, upper under side lakeum gooda, Nalinji, Adinda gooda arranged the Yeltumuda Kutitan, Nalare injured the Tulade. It in the length of the Tulade, Muppadinjane. Apo Aravana Matrayano, Adinda double ani, Idinda lengthed cantade. Ere piece in the Nallavasham, Mugila on the pole vechitunde. Idinda Mugulileke, Nartha stitches vechitula, a pleats to Gurta netinde auribagam. Nallavasham, Idipola chirth vechi, on the stitches the Gurkanam. Apo Naman net to join the Tertula, auribagani, ere netinde, wrong side at Verinade. Apoida, idipola stitches at the tende, in it in the Mugulaka commanditilla, lining tuni cut either come. Apo lining in a mandate, adium satin the material ani, nani vid at the tilade, it in the length of another, padinoninjane, patinjane vandade, orange tail tumbani, arrange the thai baga madaki stitches at the canum, arrange belt to might join the canum mandate. Pinay tunuda vidi at the tilade, muppadinjane. ഇതേ അളവിൽ കോട്ടന്റെ ലൈനിംഗ് മെറ്റീരിയലും എടുക്കണം അപ്പോൾ ഈ രണ്ട് ലൈനിംഗ് തുണിയുടെയും തായ് ഭാഗം റോങ് സൈഡിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് എടുക്കണം ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഈ സാറ്റിന്റെ മെറ്റീരിയലിന്റെ തായ് ഭാഗം ഞാൻ ഹെമ്മിംഗ് ആണ് ചെയ്തു കൊടുത്തിട്ടുള്ളത് കോട്ടന്റെ മെറ്റീരിയലിന്റെ തായ് ഭാഗം അടക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഈ സാറ്റിന്റെ ലൈനിംഗ് മെറ്റീരിയലിന്റെ മോശം വശത്തേക്ക് ഈ കോട്ടന്റെ ലൈനിംഗ് മെറ്റീരിയലിന്റെ മോശം വശം ചേർത്ത് വെച്ച് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് ജോയിന്റ് ചെയ്ത് എടുക്കണം അപ്പോൾ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ എക്സ്ട്രാ 3 ഇഞ്ച് വരുന്നുണ്ട് അത് ഇതുപോലെ ചെറിയ പ്ലീറ്റ്സ് ആക്കി സ്റ്റിച്ച് ചെയ്ത് എടുത്താൽ മതി അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇത് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള നെറ്റിന്റെ മെറ്റീരിയലുമായിട്ട് അറ്റാച്ച് ചെയ്ത് എടുക്കണം അപ്പോൾ ഇതാ ഈ നെറ്റിന്റെ മെറ്റീരിയലിന്റെ റോങ് സൈഡിലേക്ക് ഇപ്പോ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ലൈനിംഗ് മെറ്റീരിയലിന്റെ ഈ സാറ്റിന്റെ ഭാഗം നെറ്റുമായിട്ട് ചേർത്ത് വെച്ചിട്ട് ഈ മുകൾ ഭാഗം സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് എടുക്കാം അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി എലാസ്റ്റിക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ ബെൽറ്റിന്റെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം അപ്പോൾ ആദ്യം 1/2 ഇഞ്ച് മടക്കി വീണ്ടും 2 ഇഞ്ചിൽ ഒന്നുകൂടെ മടക്കി ഇതിന്റെ മുകളിലേക്ക് ഈ സ്റ്റിച്ച് ചെയ്ത ഈ ഒരു ഭാഗം കവർ ചെയ്യുന്ന പോലെ മടക്കി വെച്ച് ഈ ഒരു ഭാഗത്തുകൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് ഇനി ഇതിന്റെ ഉള്ളിലേക്ക് എലാസ്റ്റിക് ഇട്ട് കൊടുക്കണം 2 ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക് ആണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് എലാസ്റ്റിക്കിന്റെ ലെങ്ത് എടുക്കേണ്ടത് അരവണ്ണം എത്രയാണോ അതിൽ നിന്ന് 4ഓ 5ഓ ഇഞ്ച് മൈനസ് ചെയ്തിട്ടാണ് ലെങ്ത് എടുക്കേണ്ടത് അപ്പോൾ ഇനി ഈ എലാസ്റ്റിക് സേഫ്റ്റി പിൻ ഉപയോഗിച്ച് ഇതിന്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കണം എലാസ്റ്റിക് ഇതിന്റെ ഉള്ളിലേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് ഫിക്സ് ചെയ്തെടുക്കാം അപ്പോൾ ഇതാ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത് എലാസ്റ്റിക് ഫിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇനി ഇതിനെ റോങ് സൈഡിലേക്ക് ആക്കിയിട്ട് സൈഡ് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കണം
അപ്പോൾ ഈ ഒരു എലാസ്റ്റിക്കിൻ്റെ ഭാഗം ഒരുമിച്ച് വെച്ച് കൂട്ടി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഈ ലൈനിങ് തുണിയും ഈ സാറ്റിൻ്റെ ലൈനിങ് തുണിയും നെറ്റിൻ്റെ തുണിയും സെപ്പറേറ്റ് ആയിട്ടാണ് കൂട്ടി സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഈ ഒരു സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ് വരുന്നത്. വളരെ ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള ടോപ്പിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ഇനിയും ഇതുപോലെയുള്ള വീഡിയോസുമായി വീണ്ടും കാണാം. അതുവരേക്കും